നമസ്കാരം. വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദ്, ആ മസ്ജിദിൽ നടക്കുന്ന സർവേ, ആ സർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ദിവസമാണിന്ന്. ഇന്നത്തോടുകൂടി അവിടുത്തെ വീഡിയോ സർവേ അവസാനിക്കുകയാണ്. നാളെ കോർട്ട് കമ്മീഷണർമാർക്ക് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കേണ്ടി വരും എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഗ്യാൻവാപി മസ്ജിദ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നിരിക്കുന്ന ഒരു മസ്ജിദാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം മുൻപ് നിലവിലുണ്ടായിരുന്നത് ഈ ഗ്യാൻവാപി മസ്ജിദ് നിൽക്കുന്ന സ്ഥലത്താണ് എന്നാണ് വിശ്വാസം. ഈ കാശി വിശ്വനാഥ ക്ഷേത്രം 1669 തകർത്താണ് മുഗൾ രാജാവായ ഔറംഗസീബ് അവിടെ ഈ പള്ളി പണിതിരിക്കുന്നത് എന്നതിൻ്റെ തെളിവുകൾ നമുക്ക് ചുറ്റുപാടും കാണാനാകും. കാരണം തൊട്ടടുത്തുള്ള ഗൗരി ശൃംഗാർ ക്ഷേത്രം, ആ ക്ഷേത്രം ഈ മസ്ജിദ് കോംപ്ലക്സിന് അകത്താണുള്ളത്. അവിടെ ഹിന്ദുക്കൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകുന്നില്ല. നിത്യപൂജയ്ക്കുള്ള അവകാശം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയിൽ ഒരു സംഘം സ്ത്രീകൾ ഹർജി നൽകിയത്. ആ ഹർജിയിന്മേലാണ് ഇവർ പറയുന്ന സംഭവങ്ങൾ. അതായത് മസ്ജിദിനുള്ളിലാണ് ഹിന്ദുവിൻ്റെ ആരാധനാമൂർത്തികളായ ശൃംഗാർ ഗൗരിയുടെയും ഹനുമാൻ്റെയും ഗണപതിയുടെയും എല്ലാം മൂർത്തികൾ ഈ മസ്ജിദിനകത്തുണ്ട്. അവിടുത്തെ പല മുറികളും പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതിനുള്ളിൽ നിറയെ ക്ഷേത്ര അവശിഷ്ടങ്ങളാണ് എന്നാണ് ഈ ഹർജിയിൽ പറയുന്നത്. ഈ ഹർജിയിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാനായി കോടതി ഒരു അഭിഭാഷകനെ നിയമിച്ചു. കോർട്ട് കമ്മീഷണർ എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര്. ഈ കോർട്ട് കമ്മീഷണറെ ഈ വസ്തുതകൾ കണ്ടെത്താനായി ഒരു ആർക്കിയോളജിക്കൽ സർവേയാണ് അവിടെ നടത്തുന്നത്. അത് വീഡിയോയിൽ ചിത്രീകരിച്ചുകൊണ്ട് ഈ വസ്തുത അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. മെയ് 17 റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. സർവേ പൂർത്തിയാക്കാനായി എത്തിയ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയും അതുപോലെ തന്നെ കോർട്ട് കമ്മീഷണറുടെയും ഉദ്യോഗസ്ഥന്മാരെ ഈ മസ്ജിദ് മാനേജ്മെൻറ്റ് കമ്മിറ്റിയും നാട്ടുകാരും തടഞ്ഞിരുന്നു. ഇതിൻ്റെ ഫലമായി ഈ സർവേ അല്പസമയം നീണ്ടുപോയിരുന്നു, തടസ്സപ്പെട്ടിരുന്നു. വീണ്ടും കോടതി ഈ സർവേക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കാനായി ജില്ലാ ഭരണകൂടത്തോട് നിർദ്ദേശിച്ചു. അങ്ങനെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും പോലീസിൻ്റെയും ശക്തമായ സുരക്ഷാ കവചത്തിനുള്ളിലാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി ഈ സർവേ നടന്നു വന്നിരുന്നത്. ഇന്ന് രാവിലെ 8 മണി മുതൽ സർവേ ആരംഭിച്ചു. എല്ലാ ദിവസവും 8 മണി മുതൽ 12 വരെയാണ് സർവേ നടത്താനുള്ള അനുമതി കോടതി നൽകിയിരിക്കുന്നത്. ആ നിശ്ചയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 8 മണി മുതൽ സർവേ നടപടികൾ ആരംഭിച്ചു. 12 മണി വരെ സർവേ നടപടികൾ തുടരും. ഇന്ന് ഏതാണ്ട് അവസാന ദിവസമായിരിക്കും എന്നാണ്, ഇന്നുകൊണ്ട് തന്നെ സർവേ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് വിശ്വാസം. കോടതി ഒരു കോർട്ട് കമ്മീഷണറെ ഈ സർവേ നടപടികൾ മേൽനോട്ടം വഹിക്കാനായി നിയമിക്കുകയും അദ്ദേഹത്തെ സഹായിക്കാനായി 2 അഭിഭാഷകരെ നിയമിക്കുകയും ചെയ്തിരുന്നു. ഈ സർവേ ഉടൻ പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്ന് ഉത്തരവിട്ട ജഡ്ജിക്ക് നേരെ വധഭീഷണിയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് നേരെ ഭീഷണിയുണ്ടായി. അത് അദ്ദേഹം വിധിന്യായത്തിൽ പറയുക പോലും ചെയ്തിരുന്നു. മറ്റൊരു അയോധ്യയായി മാറാനുള്ള എല്ലാ സാധ്യതയും ഉള്ളതാണ് ഈ വാരാണസിയിലെ ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ. ഹിന്ദു ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ ഈ പള്ളിക്ക് പുറത്തുണ്ട്, ഈ കോംപ്ലക്സിനുണ്ട്. പള്ളിക്കകത്തും ക്ഷേത്രാവശിഷ്ടങ്ങൾ തന്നെയാണ് എന്ന് ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ അവിടുത്തെ ഈ മസ്ജിദ് മാനേജ്മെൻറ്റ് കമ്മിറ്റിയും ഒരു സംഘം വിശ്വാസികളും ഇത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഹിന്ദുക്കൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം അനുവദിക്കാൻ തയ്യാറാകുന്നില്ല. കാശി വിശ്വനാഥ ക്ഷേത്രം മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഏറെ വികസിതമായി കഴിഞ്ഞു. അവിടെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെയുണ്ട്. ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെയാണ്, അവരെ അല്ലെങ്കിൽ ഈ ഗ്യാൻവാപി ഭാഗത്തേക്ക് കടത്തിവിടാതെയാണ് ഇപ്പോൾ സർവേ പുരോഗമിക്കുന്നത്. വലിയ രീതിയിലുള്ള പോലീസ് ബന്ദോബസ്ത് അവിടെയുണ്ട്. കാരണം ജഡ്ജിക്ക് നേരെ പോലും ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ, തീവ്രവാദ സംഘടന ിൽ നിന്നടക്കം ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ ഗ്യാൻവാപിയും പരിസരവും വളരെയധികം കനത്ത പോലീസ് ബന്ദോബസ്തിലാണ്. ജില്ലാ ഭരണകൂടമാണ് ഈ ആർക്കിയോളജിക്കൽ സർവേക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് ഒരുപക്ഷേ ഈ ആർക്കിയോളജിക്കൽ സർവേ അവസാനിച്ചേക്കാം. നാളെ ഈ രഹസ്യ റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കും. കോടതി എന്ത് തീരുമാനമെടുക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സ്ഥലം സംബന്ധിച്ച ഉടമസ്ഥാവകാശത്തിൽ കോടതി എന്തു തീരുമാനമെടുക്കും എന്നത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. സിവിൽ കോടതിയിലാണ് ഇപ്പോൾ പ്രശ്നമുള്ളത്. ഒരുപക്ഷേ കോടതി
വ്യവഹാരങ്ങൾ ഹൈക്കോടതിയിലേക്കും സുപ്രീം കോടതിയിലേക്കും വരെ നീണ്ടേക്കാം. എന്തായാലും അവിടെ നിന്ന് ലഭിക്കുന്ന ആർക്കിയോളജിക്കൽ തെളിവുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെ അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലും അത് സംബന്ധിച്ച തർക്കത്തിലുമെല്ലാം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഖനന ഗവേഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട് ലഭിച്ച തെളിവുകളുമെല്ലാം ആ കേസിൻ്റെ വിധി നിർണയിക്കുന്നതിൽ വളരെ സുപ്രധാനമായ പങ്കുവഹിച്ചിരുന്നു. അത്തരത്തിൽ തന്നെയാണ് വാരണാസിയിലെ ശൃംഗാർ ഗൗരി ക്ഷേത്രവും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ഈ മസ്ജിദുമായി ബന്ധപ്പെട്ട ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പുരോഗമിക്കുന്നത്. ഏതാണ്ട് 350-ലധികം വർഷത്തെ പഴക്കമുണ്ട് ഈ തർക്കത്തിന്. നീതിന്യായ വ്യവസ്ഥകളിലൂടെ അക്രമരഹിതമായ മാർഗങ്ങളിലൂടെ തർക്കത്തിന് പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ് ജില്ലാ ഭരണകൂടവും ഉത്തർപ്രദേശ് സംസ്ഥാന ഭരണകൂടവും. എന്തായാലും കോടതി നടപടികൾ ഏതുവരെ എത്തും എന്ന് ജനങ്ങൾ ഇത് ഉറ്റുനോക്കുകയാണ്. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്.